CNG എഞ്ചിൻ നല്ല രീതിയിൽ തന്നെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹോളിഡേ ലാബിന്റെ പുതിയൊരു ഡയഗ്നോസിംഗ് എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതിയുടെ ആൾട്ടോ 800 CNG ഉള്ള മോഡലാണ്. ഇതിന്റെ CNGയിൽ മിസ്ഫയറിംഗ് നടക്കുന്നു. അതായത് എഞ്ചിൻ മിസ്ഫയറിംഗ് ആണ് CNGയിൽ വാഹനം ഓടുമ്പോൾ. അപ്പോൾ എന്തുകൊണ്ടാണ് CNGയിൽ ഇടുമ്പോൾ ഈ വാഹനത്തിന് മിസ്ഫയറിംഗ് വരുന്നതെന്നും അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ CNG വാഹനങ്ങളിൽ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു ടിപ്പും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ ഡയഗ്നോസിംഗ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന് സെലക്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി അധികം സമയങ്ങളെ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോളിഡേ ലാബിന്റെ പുതിയൊരു ഡയഗ്നോസിംഗ് എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതിയുടെ ആൾട്ടോ 800 CNG ഉള്ള വാഹനമാണ്. ഇതിന്റെ കംപ്ലൈന്റ് CNGയിൽ മിസ്സിംഗ് ആണ്. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം CNG ഉള്ള വാഹനം സ്റ്റാർട്ട് ആവുന്നത് പെട്രോളിലാണ്, അതിനുശേഷം CNGയിലോട്ട് കൺവേർട്ട് ആവും. ഇപ്പം നിലവിൽ പെട്രോളിലാണ് സ്റ്റാർട്ടായി നിൽക്കുന്നത്. ഈ 3 സിലിണ്ടർ ആയതിൻ്റെ പേരിൽ ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷൻ ഓൾറെഡി ഉണ്ട്. ഇനിയിപ്പോൾ CNGയിലോട്ട് ചേഞ്ച് ആവും. ഇതിപ്പോൾ CNGയിലോട്ട് ചേഞ്ച് ആയി നിങ്ങൾ കാണുന്നുണ്ടാവും. CNGയിലോട്ട് മാറിയപ്പോഴേക്കും നല്ല രീതിയിലുള്ള എഞ്ചിൻ വൈബ്രേഷൻ, എഞ്ചിൻ ഇങ്ങനെ വെറുതെ കിടന്ന് കുടയുകയാണ്. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ്. CNGയിൽ വാഹനത്തിന് നല്ല രീതിയിലുള്ള മിസ്സിംഗ് ആണ് അനുഭവപ്പെടുന്നത്. നമുക്കിനി ഒന്ന് ആക്സിലേഷൻ കൊടുത്ത് നോക്കാം. നമ്മൾ ആക്സിലേഷൻ കൊടുത്ത് നോക്കുമ്പോഴും ആക്സിലേഷനിലും മിസ്സിംഗ് ആയിട്ടാണ് അതായത് നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടാണ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്, വിട്ട് പിടിക്കുന്ന പോലെ. അപ്പം നമ്മുടെ CNGയിലുള്ള മിസ്സിങ്ങിൻ്റെ കാരണമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടുപിടിച്ച് പരിഹരിക്കാൻ പോകുന്നത്. വെറുതെ നിന്നിങ്ങനെ നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ തന്നെ കുടയുന്നുണ്ട്. അപ്പോൾ പെട്രോളിൽ കംപ്ലൈൻറ്റ് ഇല്ല. നമുക്ക് പെട്രോളിലോട്ടൊന്ന് മാറ്റി കാണിച്ചു തരാം. ഇപ്പോൾ പെട്രോളിലോട്ടായി, കണ്ടോ, സൈലൻ്റ് ആണ്. നമുക്ക് വാഹനം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് എന്നുള്ളത് നോക്കാം. ഈ കാണുന്നതാണ് CNGയുടെ ഇഞ്ചക്ടർ. നമ്മൾ CNGയുടെ ഇഞ്ചക്ടറാണ് നോക്കാൻ പോകുന്നത്. കാര്യം ഇഗ്നേറ്ററൊക്കെ സെയിം ആണ്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് ഓരോ ഇഞ്ചക്ടറിൻ്റെയും കപ്ലർ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ഇപ്പോൾ നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്ത് ഫസ്റ്റത്തെ റിമൂവ് ചെയ്തപ്പോഴേക്കും ഈ 3 സിലിണ്ടർ ആയത് കാരണം 3 ഇഞ്ചക്ടറാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്ത് വരുമ്പോൾ നല്ല രീതിയിൽ വൈബ്രേഷൻ കൂടി. നമുക്ക് സെക്കൻഡ് ഇഞ്ചക്ടർ ഒന്ന് റിമൂവ് ചെയ്യാം. സെക്കൻഡ് ഇഞ്ചക്ടർ ഊരിയപ്പോഴും കുറച്ചിൽ വന്നു. പിന്നെ നമുക്ക് മൂന്നാമത്തെ ഇഞ്ചക്ടർ ഊരാം. മൂന്നാമത്തെ കപ്ലർ ചെയ്തിട്ട് ചരിഞ്ഞാണ് ഇരിക്കുന്നത്. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നേരെ ആക്കിയതിന് ശേഷം നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. നമ്മൾ റിമൂവ് ചെയ്തു, പക്ഷേ നമുക്ക് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഒന്നും കൂടി റിമൂവ് ചെയ്യാം. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് കൂടെ, ടക്ക് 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 എന്ന് പറഞ്ഞ്. അത് ആ ഇഞ്ചക്ടറിൻ്റെ കപ്ലർ റിമൂവ് ചെയ്യുമ്പോഴേക്കും ആ സൗണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ വൈബ്രേഷനിലൊന്നും യാതൊരു വ്യത്യാസവും തോന്നുന്നില്ല. കണ്ടോ, നമ്മളിപ്പോൾ കപ്ലർ റിമൂവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. യാതൊരുവിധ വ്യത്യാസവും. ആ ടക്ക് ടക്ക് എന്നുള്ള ആ ഒരു ഇഞ്ചക്ടറിൽ നിന്ന് ഒരു നോയ്സ് വരുന്നുണ്ട്. അത് മാത്രം നമുക്ക് റിമൂവ് ചെയ്യുമ്പോൾ കുറേനായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ ഇഞ്ചക്ടർ കറക്റ്റായിട്ടല്ല വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ആദ്യത്തെ നിഗമനം. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചക്ടർ റീപ്ലേസ് ചെയ്ത് നോക്കിയാലാണ് നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വാഹനം ഓഫ് ചെയ്തു. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ CNGയുടെ ലൈൻ റിമൂവ് ചെയ്യേണ്ടത് കൊണ്ട് ആദ്യം തന്നെ ലൈനിലുള്ള CNG മാറ്റണം. അപ്പം അതിനുവേണ്ടി നമ്മൾ ഡിക്കിയിലാണ് എൻ്റെ CNGയുടെ സിലിണ്ടർ വരുന്നത്. ഈ വാൽവ് താഴത്തോട്ടാക്കിയാലാണ് ലോക്ക്, അതായത് ക്ലോസ് ആവുന്നത്. നമ്മൾ താഴത്തോട്ടാക്കി വാൽവ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തവണ വാഹനം CNGയിലിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് ലൈനിലുള്ള CNGകളെല്ലാം നമ്മൾ കത്തിച്ച് കളയണം. അതായത് അതിനുള്ള CNGയുടെ വാതകം നമ്മൾ കത്തിച്ച് കളയണം. അതിനുശേഷം വേണം നമ്മൾ ഈ CNGയുടെ പൈപ്പ് ലൈനുകളെല്ലാം അഴിക്കാൻ. ഇത് ഞാൻ ഓൾറെഡി ബോൾട്ടൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഇഗ്നേറ്ററൊക്കെ ആദ്യം നോക്കാൻ വേണ്ടി അഴിച്ചായിരുന്നു. അതിന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ വാതകം ആദ്യം കത്തിച്ച് കളയാം. അതിനുശേഷം നമുക്ക് ഈ മൂന്നാമത്തെ ഇഞ്ചക്ടർ അഴിച്ചിട്ട് മാറ്റി വെച്ച് കംപ്ലൈൻറ്റ് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് ഇനി വാഹനം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഇഗ്നേഷൻ ഓണാക്കി. ഇഗ്നേഷൻ ഓണാക്കുമ്പോൾ നിങ്ങൾ മീറ്ററിൽ കാണുന്നുണ്ടാവും പെട്രോളിൽ കിടക്കുന്നത്. ഈ പെട്രോളിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് CNGയിലോട്ട് കൺവേർട്ട് ആവുകയാണ് സാധാരണ ചെയ്യുന്നത്. നമ്മളത് CNGയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഈ CNGയുടെ ബട്ടൺ നമ്മൾക്കൊരു 8 സെക്കൻഡ് നേരം കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഈ പെട്രോൾ എന്നുള്ളത് മാറി അവിടെ CNG എന്ന് വരികയും വാഹനം CNGയിലോട്ട് മാറുകയും ചെയ്യും. നമ്മളിപ്പോൾ ഈ CNG ഉള്ള വാഹനം എന്തെങ്കിലും രീതിയിൽ പെട്രോൾ തീർന്ന് വഴിയിലായി കഴിഞ്ഞാൽ ആദ്യം സ്റ്റാർട്ടാക്കുമ്പോൾ പെട്രോൾ ഇല്ലാത്ത കാരണം വാഹനം സ്റ്റാർട്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിലും ഇതേപോലെ ഫോഴ്സ് ചെയ്ത് CNGയിലോട്ട് മാറ്റി ആദ്യം തന്നെ നമുക്ക് CNG തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വാഹനം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ലൈനിലുള്ള CNG നമുക്ക് തീർന്ന് ഓഫാം. ഈ കാണുന്നതാണ് സിലിണ്ടറിൽ നിന്ന്
ഈ CNG യൂണിറ്റിലോട്ട് വരുന്ന ഗേജാണ് പ്രഷർ. ഇതിൻ്റെ പ്രഷർ താന്ന് സീറോയുടെ അടുത്തെത്തുമ്പോഴേക്കും നമ്മുടെ വാഹനം പെട്രോളിലേക്കാവും. ഇപ്പോൾ ടാങ്കിൽ നിന്ന് വരുന്ന പ്രഷർ നമുക്ക് ഇതിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അതിൻ്റെ പ്രഷർ താന്ന് വരുന്നത്. ലൈനിലുള്ള ആ CNGയുടെ ഇത് കുറഞ്ഞു വരുമ്പോഴേക്കും അത് അടുത്ത വാഹനം പെട്രോളിലേക്ക് ചേഞ്ച് ആവും. വെയിറ്റ് ചെയ്യാൻ കുറച്ച് നേരം കൂടി. ഓക്കെ, ഏകദേശം CNG തീർന്നു. ഇപ്പോൾ ഇത് പെട്രോളിലോട്ട് ചേഞ്ച് ആയി. അതായത് വാഹനം ഓഫ് ആവില്ല, പെട്രോളിലോട്ട് ചേഞ്ച് ആവും. അതായത് CNG തീരുമ്പോൾ തന്നെ അത് പെട്രോളിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവും. ഈ വാണിംഗ് ലാമ്പ് ഇതുപോലെ മിന്നുകയും ചെയ്യും. അതായത് CNG പ്രോപ്പർ അല്ല, CNGയുടെ സിസ്റ്റത്തിൽ CNG ഇല്ലാണ്ട് വന്നാലോ CNGയുടെ സിസ്റ്റത്തിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാലോ ആ വാണിംഗ് ലാമ്പ് കത്തും. ഇനി നമുക്ക് ഈ ഇഞ്ചക്ടർ അസംബ്ലി ഊരിയെടുക്കാം. അതിന് നമുക്ക് ഈ പൈപ്പ് റിമൂവ് ചെയ്യണം. ഈ 3 പൈപ്പ് റിമൂവ് ചെയ്യണം. അതിനുശേഷം ഈ ക്ലാമ്പിൻ്റെ ഒരു 3 ബോൾട്ട് വരുന്നുണ്ട്. ആ 3 ബോൾട്ട് റിമൂവ് ചെയ്യണം. അതുപോലെ ഈ കപ്ലറൊക്കെ കഴിക്കണം. അതിനുശേഷം നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ബോൾട്ടൊക്കെ വെച്ച് വെറുതെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബോൾട്ടൊക്കെ റിമൂവ് ചെയ്ത് റെയില് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് അതിൽ നിന്ന് ഊരിയെടുത്ത പൈപ്പുകൾ. നമ്മുടെ കപ്ലർ, വയറിംഗ് ഹാർനസ് ഇവിടെ ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പീസാക്കിയിട്ട് ഇതിൻ്റെ 3ാമത്തെ ഇഞ്ചക്ടർ സ്വാപ്പ് ചെയ്ത് വെച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ കാണുന്ന 2 ബോൾട്ട് അടിച്ചാൽ നമുക്ക് ഈ ഫ്രെയിം സെപ്പറേറ്റ് ആയി കിട്ടും. അതിൽ നിന്ന് നമുക്ക് 3ാമത്തെ ഇഞ്ചക്ടർ മാത്രം ഊരിയെടുക്കാം. അപ്പോൾ നമ്മൾ ബോൾട്ട് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ആ ക്ലാമ്പ് ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് മാറി. ഇനി നമുക്ക് ഈ 3ാമത്തെ ഇഞ്ചക്ടർ മാത്രം അതിൽ നിന്നും ഊരിയെടുത്തിട്ട് വേറൊരെണ്ണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സ്വാപ്പ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ അതിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത ഇഞ്ചക്ടറാണ്. ഇനി നമുക്ക് വേറൊരെണ്ണം അറേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ വേറൊരു ഇഞ്ചക്ടർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചക്ടർ നമുക്ക് ഈ 3ാമത്തേൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പഴയതുപോലെ തന്നെ ക്ലാമ്പ് എല്ലാം വെച്ച് ടൈറ്റ് ചെയ്ത് വാഹനത്തിലേക്ക് തിരിച്ച് പിടിപ്പിച്ച് ഒന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി പൈപ്പുകളും എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പുകളൊക്കെ ഇടണം. കാര്യം പ്രഷറുള്ളത് കാരണം ക്ലിപ്പും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഇടണം. ബോൾട്ട് നമ്മൾ 2 എണ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ബാക്കിൽ വന്നിട്ട് നമ്മൾ നേരത്തെ ക്ലോസ് ചെയ്ത ആ ഷട്ട് ഓഫ് വാൽവിൻ്റെ വാൽവ് ഓപ്പൺ ചെയ്യണം. മേളിലോട്ടാക്കി ഓപ്പൺ ആക്കണം. അതിനുശേഷം നമുക്ക് ഇഗ്നിഷൻ ഓണാക്കി വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വാഹനം ഇഗ്നിഷൻ ഓണാക്കി. നമ്മൾ ബാറ്ററി നമ്മുടെ ഡൗൺ ആണ്, കാരണം നമ്മൾ ജമ്പർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ തന്നെ നമ്മുടെ ഈ സെലക്ഷൻ ബട്ടണിൽ തന്നെ പ്രസ് ചെയ്ത് വീണ്ടും CNGയിലോട്ട് തന്നെ പ്രസ് ചെയ്ത് മാറ്റുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഒരു 8 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ CNGയിലോട്ട് കണ്ടോ, CNGയിലോട്ട് വന്നു. അപ്പോൾ തന്നെ ആ CNGയുടെ ഗേജും വന്നു. അതായത് സിലിണ്ടറിൽ നിന്ന് വരണമെങ്കിൽ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പോൾ വരുത്തുന്നത്. നമ്മൾ വാഹനം സ്റ്റാർട്ടാക്കി. ഇപ്പോൾ വാഹനം സ്റ്റാർട്ടായി കിടക്കുന്നത് CNGയിലാണ്. നമുക്ക് എൻജിൻ സൈഡിൽ പോയി നോക്കാം. നമുക്ക് വൈബ്രേഷനൊക്കെ മാറിയിട്ടുണ്ട്. നിലവിൽ നിങ്ങൾ കാണുന്നുണ്ടാവും CNGയിലാണ് ഇപ്പോൾ വാഹനം സ്റ്റാർട്ടായി കിടക്കുന്നത്. അപ്പം നമ്മുടെ വാഹനത്തിൻ്റെ മിസ്സിങ് കംപ്ലൈൻ്റ് ഒക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആക്സിലേറ്റർ കൊടുത്താലൊക്കെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ RPM വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ പോലത്തെ കുടച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ 3 സിലിണ്ടർ വണ്ടിക്ക് ഓൾറെഡി ഒരു നോർമലായിട്ടുള്ളൊരു വൈബ്രേഷൻ ഉണ്ട്. അത് ഈ വണ്ടിക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് CNGയിലുള്ള നമ്മുടെ വാഹനത്തിൻ്റെ മിസ്സിങ് കംപ്ലൈൻറ്റ് മാറിയിട്ടുണ്ട്. ഇത് നമ്മുടെ നോർമൽ വൈബ്രേഷനാണ്. നമുക്കിനി ഒന്ന് പെട്രോളിലോട്ട് മാറ്റിയേക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു തവണ പ്രസ് ചെയ്ത് വിട്ടാൽ മതി. അത് പെട്രോളിലോട്ട് മാറി. നിങ്ങൾ കണ്ടപ്പോൾ പെട്രോളിലോട്ട് മാറി CNGയിൽ നിന്നും. നമുക്ക് എൻജിൻ നോർമൽ വൈബ്രേഷൻ ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അപ്പോഴും യാതൊരു മിസ്സിങ് ഇല്ല. നമുക്ക് ആക്സിലേഷൻ കൊടുക്കാം. ആക്സിലേഷൻ കൊടുക്കുമ്പോഴെല്ലാം സ്മൂത്തായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. യാതൊരുവിധ പ്രോബ്ലം. അപ്പോൾ ഈ 3ാമത്തെ ഇഞ്ചക്ടർ ആയിരുന്നു നമ്മുടെ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ്. ഇത് CNGയുടെ ഇഞ്ചക്ടറാണ്. പെട്രോൾ ഇഞ്ചക്ടർ വേറെയുണ്ട്. അപ്പോൾ ഈ 3ാമത്തെ ഇഞ്ചക്ടർ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലൈൻറ്റ് സോൾവ് ആവും. അപ്പോൾ നമ്മൾ ഒന്നും കൂടി CNGയിലോട്ട് ചേഞ്ച് ചെയ്തു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, വീണ്ടും CNGയിലോട്ടാവും. വാഹനം ഇപ്പോൾ CNG തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് ആക്സിലേഷനൊക്കെ കൊടുത്ത് നോക്കാം. ആക്സിലേഷനൊക്കെ നല്ല രീതിയിൽ തന്നെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. നല്ല രീതിയിൽ തന്നെ എൻജിൻ പെർഫോം ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇതിൻ്റെ ബോൾട്ടൊക്കെ പിടിപ്പിക്കാനുണ്ട്. CNGയുടെ ഇഞ്ചക്ടർ മാറിയതിന് ശേഷം നമുക്ക് ക്ലാമ്പൊക്കെ പ്രോപ്പറായിട്ട് തന്നെ പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ 3ാമത്തെ സിലിണ്ടറിലെ CNGയുടെ ഇഞ്ചക്ടറായിരുന്നു നമ്മുടെ കംപ്ലയിൻറ്റ്. അപ്പോൾ നിലവിൽ നിങ്ങൾ നോക്കുന്നുണ്ട് വാണിംഗ് ലാമ്പ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. മിസ്സിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ കംപ്ലയിൻറ്റുകളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രോബ്ലം നമ്മൾ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇഞ്ചക്ടർ സെപ്പറേറ്റ് ആയിട്ട്, അതായത് കമ്പനിയിൽ വരുന്ന ഇഞ്ചക്ടർ സെപ്പറേറ്റ് ആയിട്ടില്ല. ആ 3 എണ്ണം സെറ്റായിട്ടാണ് വരുള്ളൂ എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ഉള്ളത് ആളുടെയെങ്കിലും അറിവിലുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ പങ്കുവെക്കുക. നോർമലായിട്ട് നമ്മൾ CNG വണ്ടിയുടെ ഇഗ്നിഷൻ ഓൺ ആക്കുമ്പോൾ ഇതുപോലെ CNG ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പെട്രോൾ അവിടെ കത്തി കിടക്കും. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ പെട്രോളിൽ ആണ് ആദ്യം വാഹനം സ്റ്റാർട്ടാവുക. അതിനുശേഷം അത് CNGയിലോട്ട് കൺവേർട്ട് ആവും.
അപ്പോൾ ആദ്യം തന്നെ പെട്രോളിലോട്ട് ഇപ്പോൾ സ്റ്റാർട്ടായി കിടക്കുന്ന പെട്രോളാണ്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ആ പെട്രോളിൽ നിന്നും CNGയിലോട്ടായി കണ്ടോ. ഇങ്ങനെ ഇത് ഇപ്പോൾ CNGയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ ചേഞ്ച് ഓവറിങ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഈ മൂന്നാമത്തെ ഇഞ്ചക്ടറായിരുന്നു നമ്മുടെ കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം. അപ്പോൾ ഇത് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും ഒരു തരത്തിൽ ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ ഡയഗ്നോസിങ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ലഭിക്കാൻ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you for watching my channel.